ദശകം 12 വരാഹാവതാരം. വൃത്തം വസന്തതിലകം. സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. അനന്തരം ജനസൃഷ്ടിയിൽ വ്യാപൃതനായ സ്വയംഭുവമനു ഭൂമിയെ അസമയത്തു തന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയതായി കണ്ടിട്ട് മുനിജനങ്ങളോടുകൂടി സത്യലോകത്തിൽ അങ്ങയുടെ പാദസേവ ചെയ്തുകൊണ്ട് സന്തുഷ്ടനായിരുന്ന ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്നാ സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാം സ്വയംഭൂഃ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. അല്ലയോ ബ്രഹ്മാവേ, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കെ ഭൂമി ജലത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. അതിനാൽ പ്രജകൾക്ക് ഒരു സ്ഥാനം കൽപ്പിച്ചു കൊടുത്താലും. ഇപ്രകാരം മനുവിനാൽ പറയപ്പെട്ട ബ്രഹ്മാവ് അല്ലയോ അരവിന്ദാക്ഷ, അങ്ങയുടെ കാലിണകളെ തന്നെ സ്മരിച്ചു. ഹാ ഹാ വിഭോ ജലമഹം നിപിപം പുരസ്താത് അദ്യാഭിമജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാത് പുടാത് സമഭവ ശിശുകോലരൂപീ. അല്ലയോ സർവവ്യാപിൻ, കഷ്ടം കഷ്ടം, ഞാൻ ആദ്യം തന്നെ ജലത്തെ പാനം ചെയ്തു തീർത്തിരുന്നു. ഭൂമി ഇപ്പോഴും വെള്ളത്തിൽ മുങ്ങുന്നു. ഞാൻ എന്തു ചെയ്യും എന്നിങ്ങനെ അങ്ങയുടെ പാദപത്മത്തെ ശരണം പ്രാപിച്ച അദ്ദേഹത്തിൻ്റെ നാസാദ്വാരത്തിൽ നിന്നു അങ്ങ് ഒരു പന്നിക്കുട്ടിയുടെ രൂപത്തിൽ ആവിർഭവിച്ചു. ബ്രഹ്മാവ് ജലവും വായുവും പാനം ചെയ്തതായി മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ. അംഗുഷ്ടമാത്രവപുരുത്പതിത പുരസ്താത് ഭൂയോദകുംഭി സദൃശ സമജൃംഭദാസ്ത്വം അഭ്രേതധാവിധമുദീഠ്യ ഭവന്ധമുച്ചൈഃ വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിസ്വൈഃ. അങ്ങ് ആദ്യത്തിൽ പെരുവിരലിൻ്റെ മാത്രം വലുപ്പത്തിലുള്ള ശരീരത്തോടുകൂടിയവനായി പുറത്തേക്ക് ചാടിവന്നു. പിന്നീട് ആനയുടെ വലിപ്പമായി വർദ്ധിച്ചു വന്നു. അപ്രകാരമുള്ള അങ്ങയെ മേഘമാർഗത്തിൽ ഉയർന്നു വരുന്നവനായി കണ്ടിട്ട് ബ്രഹ്മാവ് തൻ്റെ പുത്രന്മാരോടുകൂടി വിസ്മയത്തെ പ്രാപിച്ചു. ക്വാസൗ അചിന്യമഹിമാ കിടിരുത്ഥിതോ മേ നാസാത് പുടാത് കിമു ഭവേദജിതസ്യ മായാ ഇത്തം വിചിന്തയതി ധാധരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിതഘോരഘോരം. എൻ്റെ നാസാദ്വാരത്തിൽ നിന്നുത്ഭവിച്ച അചിന്ത്യമായ മാഹാത്മ്യത്തോടുകൂടിയ ഈ വരാഹം ആരായിരിക്കും? ഇത് അജിതനായ ഭഗവാന്റെ മായയായിരിക്കുമോ എന്നിങ്ങനെ ബ്രഹ്മാവ് ചിന്തിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നു തന്നെ ഒരു പർവ്വതത്തിനു തുല്യനായിത്തീർന്ന് അങ്ങ് അതിഭയങ്കരമായ രീതിയിൽ ഗർജനം ചെയ്തുവല്ലോ. തം തേ നിനാഥമുപകർണ്യ ജനസ്തപസ്താഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയഃ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. അങ്ങയുടെ ആ ഗർജന ശബ്ദം കേട്ടിട്ട് ജനലോകം, തപോലോകം, സത്യലോകം എന്നിവിടങ്ങളിലെ മുനിമാർ അങ്ങയെ സ്തുതിച്ചു. അങ്ങാകട്ടെ ആ സ്തോത്രങ്ങളാൽ സന്തോഷിച്ച മനസ്സോടുകൂടിയവനായി വലിയതായ ശരീരം ധരിക്കുന്നവനായി ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി. ഊർധ്വപ്രസാരി പരിധൂമ്രവിദൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണഃ തൂർണപ്രദീർണജലദ പരിഘൂർണദക്ഷ്ണാ സ്തോധൃന്മുനീൻ ശിശിരയന്നവതേരിധത്വം.
അങ്ങ് മേൽപോട്ടുയർന്നു നിൽക്കുന്നവയും ധൂമ്രവർണ്ണമുള്ളവയുമായ രോമങ്ങളെ ഇളക്കുന്നവനായും ഉയർത്തപ്പെട്ട വാലോടുകൂടിയവനായും കീഴ്പോട്ടുമുഖമായ ഭയങ്കരമായ നാസികയോടുകൂടിയവനായും വേഗത കൊണ്ട് മേഘങ്ങളെ കീറിമുറിക്കുന്നവനായും ചുഴറ്റുന്ന കണ്ണുകൾ കൊണ്ട് തന്നെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന മഹർഷിമാരെ കുളിർപ്പിക്കുന്നവനായും കീഴ്പോട്ടു ചാടി. ഭഗവാൻ അതിഭയങ്കര രൂപിയായിരുന്നുവെങ്കിലും തന്നെ സ്തുതിക്കുന്ന മഹർഷിമാരിൽ കരുണാകടാക്ഷം പൊഴിച്ചു അവരെ ഹർഷാകുലരാക്കി. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമ്മിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതിം അഗവേഷയസ്ത്വം. അതിൽ പിന്നെ അങ്ങ് ചുറ്റിക്കളിച്ചു കൊണ്ടിരിക്കുന്ന മുതലകളുടെ സമൂഹത്തോടും സംഭ്രമത്തോടെ സഞ്ചരിക്കുന്ന തിമിംഗലക്കൂട്ടത്തോടും കൂടിയതും കലങ്ങിമറിഞ്ഞ വെള്ളത്തിൻ്റെ തിരമാലകളോടുകൂടിയതുമായ ജലാന്തർഭാഗത്തിൽ പ്രവേശിച്ചിട്ട് ഭയങ്കരമായ ഗർജനത്താൽ രസാതലവാസികളെ ഭയപ്പെടുത്തി വിറപ്പിച്ചുകൊണ്ട് ഭൂമിയെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ദൃഷ്ട്വാധദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ചടിതി കൂടകിടിർവിഭോത്വം ആപാതുകാന വിഗണയ്യസുരാരിഖേടാൻ ദംഷ്ട്രാം ഗുരേണ വസുധാം അദദാസലീലം. ഹേ വിഭോ, അനന്തരം ആ ആദിവരാഹമൂർത്തിയായ അങ്ങ് ഭൂമിയെ അസുരാധമനാൽ രസാതലത്തിനടിയിൽ കൊണ്ടുവയ്ക്കപ്പെട്ടതായി കണ്ടിട്ട് എതിർത്തു വരുന്ന അസുരകീടങ്ങളെ അവഗണിച്ചുകൊണ്ട് തേറ്റകളുടെ അഗ്രം കൊണ്ട് കളിയായിട്ടു തന്നെ എടുത്തുപൊക്കിക്കൊണ്ടുവന്നു. അഭ്യുദ്ധരന്നധരാം ദശനാഗ്രലഗ്ന മുസ്താംഗുരാംഗിത ഇവാതികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാജലധേരുദഞ്ജൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അതിൽ പിന്നെ ദംഷ്ട്രയുടെ അറ്റത്തു പറ്റി നിൽക്കുന്ന മുത്തങ്ങപ്പുല്ലോടുകൂടിയവനോ എന്നു തോന്നുമാറ് ജലത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിക്കുന്നവനും അതിസ്ഥൂലമായ ശരീരത്തോടു കൂടിയവനുമായ അങ്ങ് ഇളക്കി മറിക്കപ്പെട്ട ഭയങ്കരമായ ജലസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നവനായി വെറും വിനോദത്തിനു വേണ്ടി വരാഹവപുസ്തു ധരിച്ച ഈശ്വര, രോഗങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.